ഹലോ, വെൽക്കം ടു വീഡിയോ. ഇന്നാണ് ഇവിടെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇപ്പോൾ രാത്രിയാണ്. പിന്നെ ഒരു കാര്യത്തിനാണ് ഈ വീഡിയോ വന്നത് നോക്കാം. അപ്പം ഇന്നൊരു കാര്യം ഉണ്ടിട്ടുണ്ട്. പല്ലു പോയിട്ടുണ്ടെന്ന്. ഇത് കാറാണ്, പക്ഷെ ഇന്ന് ഫിറ്റ് ചെയ്യണം. നമ്മൾ കാണിച്ചു തരാൻ സംഭവം ഇത് ഉണ്ടാക്കട്ടെ. പിന്നെ നമുക്ക് ആദ്യം ചെയ്യേണ്ടതിൻ്റെ ബാക്ക് വശത്ത് ഇതുപോലെ ഒരു സാധനമുണ്ട്. ഇതുപോലെ സാധനം ഇവിടെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ മടക്കണം. നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് ഇതിനെ കയറ്റി ഇവിടെ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇതിനടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യണം. പിന്നെ ബാക്ക് ചെയ്ത ഡിക്കി അത് നമ്മൾ കയറ്റി ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. ഞാൻ ഫിറ്റ് ചെയ്തിട്ടോ. അത് ഫിറ്റ് ചെയ്തപ്പോൾ സൈഡ് പോയി. അപ്പോൾ ഇതാണ് കാറ്. മോൺസ്റ്റർ ട്രക്കിൻ്റെ ഒപ്പം കിട്ടിയതാണ്. മോൺസ്റ്റർ ട്രക്ക് ഞാൻ കാണിച്ചു തരാം. അത് നാളത്തെ വീഡിയോയിലുണ്ടാവും. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.